ഇപ്പോൾ ഈ നമ്മോടൊപ്പം മുൻ സ്പീക്കർ കൂടിയായ എൻ ശക്തൻ കൂടി ചേരുകയാണ്. ശ്രീ ശക്തൻ, ഇപ്പോൾ നമ്മൾ ഒരു കാര്യം കൂടി, ഈ പുതുപ്പള്ളി ഹൗസ് പലപ്പോഴും അങ്ങുൾപ്പെടെയുള്ള പല നേതാക്കൾക്ക്, ഇപ്പോൾ എം കെ രാഘവൻ എം പിയെ കണ്ടു, പല ആളുകൾക്കും വന്ന് സംസാരിക്കാവുന്ന ഒരു സ്ഥലമായി മാറിയിരുന്നു. അങ്ങും പലപ്പോഴും ഇവിടെ വന്ന് ഉമ്മൻചാണ്ടിയെ കണ്ടിട്ടുണ്ട്. ഈ പുതുപ്പള്ളി ഹൗസും ഉമ്മൻചാണ്ടിയും തമ്മിലുള്ള അത്രയേറെ ഒരു ബന്ധമുണ്ട്. എങ്ങനെയാണ് ഉമ്മൻചാണ്ടിയുമായുള്ള അങ്ങയുടെ ആ ഒരു വ്യക്തിബന്ധം? ഉമ്മൻചാണ്ടി സാറ് മുഖ്യമന്ത്രിയായ രണ്ട് പ്രാവശ്യവും, അദ്ദേഹം ആദ്യം മുഖ്യമന്ത്രിയായപ്പോൾ ഞാൻ അദ്ദേഹത്തിൻ്റെ മന്ത്രിസഭയിലൊരു മന്ത്രിയാണ്, രണ്ടാമത് അദ്ദേഹം മുഖ്യമന്ത്രിയായപ്പോൾ ഞാൻ ഡെപ്യൂട്ടി സ്പീക്കറും സ്പീക്കറുമായിരുന്നു. അതുകൊണ്ട് തന്നെ മറ്റാരെക്കാളും ഉമ്മൻചാണ്ടി സാറുമായി വളരെയേറെ അടുക്കുന്നതിനും അടുത്തു നിന്ന് പ്രവർത്തിക്കുന്നതിനും അവസരം ഉണ്ടായിട്ടുണ്ട്. ശരിക്കും ഉമ്മൻചാണ്ടി സാറിനെ മനസ്സിലാക്കിയത് ഞാൻ ഈ രണ്ട് സ്ഥാനങ്ങളിലും ഇരുന്ന സന്ദർഭത്തിലാണ്. ഇതുപോലൊരു നേതാവിനെ എൻ്റെ പൊതുജീവിതത്തിൽ ഇതുവരെ കണ്ടിട്ടില്ല. സാധാരണ പറയും പകരം വയ്ക്കാനില്ലാത്ത നേതാവെന്ന് പറയും, പക്ഷേ ഇത് അക്ഷരാർത്ഥത്തിൽ അത് തന്നെയാണ്. ഉമ്മൻചാണ്ടി സാറിൻ്റെ സ്വഭാവം നമുക്ക് പകർത്തണമെന്നുണ്ട്. ആര് ശ്രമിച്ചാലും മുഴുവൻ സ്വഭാവവും പകർത്താൻ കഴിയില്ല. ഏതെങ്കിലും ഒരു ഭാഗമൊക്കെ ആയിരിക്കും നമുക്ക് സ്വന്തം ജീവിതത്തിൽ കൊണ്ടുവരാൻ കഴിയുന്നത്. അങ്ങനെ അദ്ദേഹത്തിൻ്റെ സ്വഭാവം മുഴുവനും ഒരിക്കലും പകർത്താൻ കഴിയാത്ത അത്ര ഉന്നതനായ ഒരു നേതാവാണ്. എതിരാളികളോട് പോലും, എതിരാളികളെപ്പോലും സ്നേഹിക്കുന്ന ഒരു വലിയ നേതാവ്, വിമർശിക്കുന്നവരോട് പോലും വൈരാഗ്യമില്ലാത്ത, ശത്രുതയില്ലാത്ത ഒരു നേതാവ്. രാവിലെ മുതൽ അർദ്ധരാത്രി വരെ പാവപ്പെട്ടവരെ, സാധാരണക്കാരനെ എങ്ങനെ സഹായിക്കാം എന്ന് ചിന്തിക്കുന്ന ഒരു നേതാവ്. കോവിഡ് കാലത്ത് പോലും ഒരു വിഷമവും ഇല്ലാതെ ഇവിടെ ഇരുന്ന് രണ്ട് മൂന്ന് സ്റ്റാഫിനെയും വച്ച് ആ ആളുകളെ എങ്ങനെ സഹായിക്കാം എന്ന് ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരു നേതാവ്. ഇതുപോലൊരു നേതാവിനെ കിട്ടാൻ വലിയ പ്രയാസമാണ്. ഞങ്ങളൊക്കെ മന്ത്രിമാരായിരുന്നപ്പോൾ സമയത്ത് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന, രാത്രി 10-10:30 ഞങ്ങൾ അദ്ദേഹത്തിൻ്റെ അടുത്തുനിന്ന് ഒരുമിച്ച് പിരിഞ്ഞാൽ നേരം വെളുത്ത് ചിലപ്പോൾ ക്യാബിനറ്റ് ഹൗസുമായിരിക്കും, രാവിലെ വന്ന് കാണണം എന്ന് പറഞ്ഞ് പോയാൽ, രാവിലെ കാണേണ്ട സന്ദർഭം ഉണ്ടെങ്കിൽ. ഞങ്ങൾ ഇറങ്ങിയതിന് ശേഷം 10:30 ശേഷം സാർ ഉറങ്ങാനല്ല പോകുന്നത്, സാർ നേരെ കോട്ടയത്തായിരിക്കും, പുതുപ്പള്ളിയിലായിരിക്കും പോകുന്നത്. അവിടെ പോയി രണ്ട് മൂന്ന് ദിവസത്തിനകത്ത് വന്ന മുഴുവൻ മരണ വീടുകളിലും കല്യാണ വീടുകളിലും പോയി അതെല്ലാം കണ്ടിട്ട് പിറ്റേ ദിവസം 7-7:30 ഞങ്ങൾ റെഡിയായി വരുന്നതിന് ഉമ്മൻചാണ്ടി സാർ റെഡിയാണ്. ഇത്ര നമ്മൾ സാധാരണ വിശ്രമമില്ലാത്ത ഒരു നേതാവ്, ഉറക്കമില്ലാത്ത ഒരു നേതാവ് എന്നൊക്കെ പറയാറുണ്ട്, പക്ഷേ അക്ഷരാർത്ഥത്തിൽ വിശ്രമമില്ലാത്ത, ഉറക്കമില്ലാത്ത ഒരു നേതാവിനെ കാണുന്നത് ഉമ്മൻചാണ്ടി സാറിലാണ്, അക്കാര്യത്തിലൊരു സംശയമില്ല. അദ്ദേഹം മുഖ്യമന്ത്രിയായിരുന്ന സമയത്ത് പലതരത്തിലുള്ള കേരളത്തിൻ്റെ വികസന പദ്ധതികളൊക്കെയായി മുന്നോട്ട് പോയി. ആ സമയത്ത് അങ്ങ് മന്ത്രിസഭാ അംഗവുമായിരുന്നു. അപ്പോൾ ഈ മന്ത്രിസഭാ യോഗങ്ങളിലും അല്ലെങ്കിൽ ഈ മന്ത്രിസഭയിൽ മന്ത്രിസഭാംഗങ്ങളോട് അദ്ദേഹം പതിവായി പറയാറുള്ള ഉപദേശവും അല്ലെങ്കിൽ എന്തൊക്കെയായിരുന്നു നിങ്ങൾക്ക് നൽകിയിരുന്ന നിർദ്ദേശങ്ങൾ? അദ്ദേഹം പറഞ്ഞിട്ടുള്ള ഒന്ന്, ഞങ്ങളോട് പറഞ്ഞിട്ടുള്ളത്, നല്ലവണ്ണം പഠിക്കണം, കാര്യങ്ങൾ മനസ്സിലാക്കണം, എത്രത്തോളം പാവങ്ങളെ, സാധാരണക്കാരെ സഹായിക്കാൻ കഴിയുമോ അത് സഹായിക്കണം. നിയമപരമായി ചെയ്യാൻ കഴിയാത്ത ഒരു കാര്യമുണ്ടെങ്കിൽ അദ്ദേഹത്തിനെ സമീപിച്ചാൽ അദ്ദേഹം അതിന് വഴി കണ്ടുപിടിച്ചിരിക്കും. നിയമം അദ്ദേഹത്തിന് ഒരിക്കലും തടസ്സമായിരുന്നില്ല. സഹായിക്കാവുന്ന മേഖലകളിൽ പാവപ്പെട്ടവരെ സഹായിക്കുന്നതിന് വേണ്ടി അദ്ദേഹം വഴി കണ്ടുപിടിക്കും. സാധാരണ ക്യാബിനറ്റിൽ വന്ന് എല്ലാ ഐറ്റം തീർന്നതിന് ശേഷം അവസാനം പറയും, എനിക്കൊന്ന് രണ്ട് ഐറ്റമുണ്ട്. ആ എടുക്കുന്നതെന്ന് പറയുന്നത് കഴിഞ്ഞ ഒരാഴ്ച അദ്ദേഹത്തിൻ്റെ യാത്രാവേളയിൽ കണ്ട പാവപ്പെട്ടവരുടെ കാര്യങ്ങളാണ് അദ്ദേഹം അതെടുത്ത് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ അജണ്ട എന്ന് ഐറ്റം എന്ന് പറയുന്നത് അതാണ്, പാവപ്പെട്ടവരുടെ, അതെടുക്കും. അതുപോലെ തന്നെ നല്ലവണ്ണം വർക്ക് ചെയ്യുന്ന ഒരു നേതാവ്. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഇത് പകരം വയ്ക്കാനില്ലാത്ത ഒരു നേതാവ് തന്നെയാണ്, ഒരു സംശയമില്ല. ഇതുപോലൊരു നേതാവിനെ ഇനി കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ കിട്ടുമോ എന്ന് ഞങ്ങൾക്ക് ആർക്കും അറിയില്ല. കിട്ടാൻ സാധ്യതയില്ല എന്നുള്ളത് തന്നെയാണ് ഞങ്ങളെല്ലാം കാണുന്നത്. എന്തായാലും അദ്ദേഹത്തിൻ്റെ കുടുംബത്തോടുള്ള, കേരള പാർട്ടിയോടുള്ള അദ്ദേഹത്തിൻ്റെ, അദ്ദേഹത്തോടുള്ള ഞങ്ങളുടെ എല്ലാ ആദരാഞ്ജലികളും അർപ്പിക്കുന്നു.
ശ്രീ എൻ ശക്തൻ പറഞ്ഞതുപോലെ തന്നെ അദ്ദേഹം ഈ മന്ത്രിയായിരുന്ന സമയത്തും സ്പീക്കറായിരുന്ന സമയത്തും എല്ലാം ഉമ്മൻചാണ്ടിയുമായി ഏറ്റവും അടുത്ത് ഇടപഴകിയിരുന്നതാണ്. അവർക്ക് പറയാനുള്ള വാക്ക് ഇത് തന്നെയാണ്. കാരണം ധാരാളം ഉമ്മൻചാണ്ടിയെ അനുകരിക്കാൻ ശ്രമിച്ചാൽ അതൊരു അംശം മാത്രമേ അനുകരിക്കാൻ സാധിക്കുകയുള്ളൂ. അതിലെ അനുകരിക്കേണ്ടതിൻ്റെതായ കുറേ ഭാവങ്കിലും ബാക്കിയുണ്ടാകും. കാരണം അതായിരുന്നു ഉമ്മൻചാണ്ടിയുടെ പ്രവർത്തന ശൈലി, പ്രവർത്തന രീതി. അങ്ങനെ സ്വന്തം ആരോഗ്യം പോലും നോക്കാതെ ഓടി നടന്നാണ് അദ്ദേഹം പോയിരുന്നത്. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ മന്ത്രിസഭാംഗമായി തന്നെ ഇരുന്ന എൻ ശക്തൻ്റെ വാക്കുകൾ എടുത്തു പറയുകയാണെങ്കിൽ ഈ മന്ത്രിസഭാ യോഗ തീരുമാനങ്ങൾ, ആ തീരുമാനങ്ങൾ പല തീരുമാനങ്ങളുണ്ടാകും, പക്ഷേ ഔട്ട് ഓഫ് അജണ്ട എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്. ഔട്ട് ഓഫ് അജണ്ട എന്ന് പറയുന്നത് അത് പീപ്പിൾസ് അജണ്ടയായി മാറുന്നു. അത് ജനങ്ങളുടെ ഒരു അജണ്ടയാണ്, പാവപ്പെട്ടവൻ്റെ അജണ്ടയായി മാറുന്നു. ആ അജണ്ടയാണ് ഉമ്മൻചാണ്ടി എന്ന മുഖ്യമന്ത്രിയെ മറ്റുള്ളവരിൽ നിന്നെല്ലാം വ്യത്യസ്തനാക്കുന്നത്, മറ്റുള്ള നേതാക്കന്മാരിൽ നിന്നെല്ലാം വ്യത്യസ്തനാക്കുന്നത്. അദ്ദേഹത്തെ ജനമനസ്സുകളിൽ അദ്ദേഹത്തെ ഒരു അമരത്വം നൽകുന്നതും ആ ഒരു സ്വഭാവ സവിശേഷതയാണ്. തീർച്ചയായും അത്തരത്തിലുള്ള ഒരാളിനെ ഇനി കാണാൻ സാധിക്കുമോ? ആ ഒരു ജനുസിൽപ്പെട്ട നേതാക്കന്മാരുടെ കണ്ണിയിലെ അവസാന കണ്ണികളിൽ ഒരാളാണ് അല്പസമയത്തിനകം ഈ പുതുപ്പള്ളിയിലെ വീട് വിട്ടു പോകുന്നത് എന്നത് വളരെ ഹൃദയഭേദകമായ കാഴ്ചയാണ്, ഹൃദയഭേദകമായ അറിവാണ്. ആ ഒരു തിരിച്ചറിയാൻ ആ ഉമ്മൻചാണ്ടി ഇനി ഈ വീടിൻ്റെ ഇല്ല, ആ ഒരു ആശ്രയത്വമില്ല, ആ ഒരു സുരക്ഷിതത്വ ബോധമില്ല എന്ന് പറയുന്ന ആ ഒരു സത്യം ഉൾക്കൊള്ളാൻ തീർച്ചയായും കാലം ധാരാളമെടുക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. ജെയിംസ് ഗിരീഷ്, ഇന്നലെ നമ്മളോട് ഉമ്മൻചാണ്ടിയെ കുറിച്ച് സംസാരിച്ച പ്രമുഖരൊക്കെ പറഞ്ഞ കാര്യം ഉമ്മൻചാണ്ടിക്ക് സമം ഉമ്മൻചാണ്ടി മാത്രമാണ്, അതുപോലെ ആകാൻ മറ്റൊരാൾക്ക് കഴിയില്ല. എങ്ങനെയാണ് ഒരു പൊതുപ്രവർത്തകനായിരിക്കേണ്ടത്, എങ്ങനെ ജനകീയനാകണം, എന്തിലാകണം തങ്ങളുടെ പ്രധാന ശ്രദ്ധ, എന്തായിരിക്കണം ലക്ഷ്യം എന്നതിലൊക്കെ ഉമ്മൻചാണ്ടി തൻ്റെതായ ഒരു വഴി തുറന്നു കൊടുക്കുകയായിരുന്നു. ആ വഴിയിലൂടെ മറ്റുള്ളവർ കൂടി സഞ്ചരിക്കാൻ നിർബന്ധിതമാകുമായിരുന്നു. ഇല്ലെങ്കിൽ പൊതുപ്രവർത്തകൻ എങ്ങനെ ആയിരിക്കരുത് എന്നായി പോകും. അത്രമാത്രം സ്വന്തം ഒരു വഴി വെട്ടിത്തെളിച്ചുകൊണ്ട് എങ്ങനെ ആകണം പൊതുപ്രവർത്തകൻ എന്ന, അല്ലെങ്കിൽ ഒരു ജനപ്രതിനിധി, മന്ത്രിയൊക്കെ എങ്ങനെ ആകണം എന്നുള്ളത് മറ്റുള്ളവർക്ക് വലിയ പാഠം സമ്മാനിച്ച നേതാവാണ് എന്ന് ഒട്ടേറെ പ്രമുഖർ, എന്ന് മാത്രമല്ല മന്ത്രിസഭയിൽ ഇത്രയധികം സ്വാതന്ത്ര്യം നൽകുന്ന മറ്റൊരാൾ ഉണ്ടാകില്ല എന്നൊക്കെയുള്ള പലരുടെയും വാക്കുകൾ നമ്മൾ കേട്ടതാണ്. അതുതന്നെയാണ് ഇത്രയധികം ഒരു പക്ഷേ രാത്രി വൈകിയും അദ്ദേഹത്തെ കാണാൻ എത്തിയവർ, രാത്രി പുതുപ്പള്ളി ഹൗസിൽ തങ്ങിയവരൊക്കെ സ്വയം ഉറക്കം ഒഴിഞ്ഞ് ജനസമ്പർക്ക പരിപാടിയിലൊക്കെ പുലർച്ചെ വരെ നീണ്ടു നിൽക്കുന്ന ജനസമ്പർക്ക പരിപാടിയിലൊക്കെ ഉമ്മൻചാണ്ടി ഓരോ ഫയലുകൾ നോക്കി ഒപ്പുവയ്ക്കുമ്പോൾ തങ്ങൾക്ക് വേണ്ടി ആ ഉറക്കം കളഞ്ഞ പ്രിയ നേതാവിന് ഒരു രാത്രി കൂട്ടിരിക്കാൻ കഴിഞ്ഞതിൻ്റെ ഒരു ആത്മനിർവൃതിയായിരിക്കാം ഒരു പക്ഷേ ഈ രാത്രിയൊക്കെ പുതുപ്പള്ളി ഹൗസിൽ അവിടെ ഉണ്ടായിരുന്നവർ പങ്കിടുക എന്നുള്ളതാണ്.